ലോകത്തെ ഒന്നടങ്കം തകർക്കുന്ന മൂന്നാം ലോക മഹായുദ്ധം മനുഷ്യർ തമ്മിലല്ല അന്യഗ്രഹ ജീവികൾ തമ്മിലായിരിക്കുമെന്ന് ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ കൃത്രിമ ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളായിരിക്കും മൂന്നാം ലോക മഹായുദ്ധത്തിന് നേതൃത്വം നൽകുന്നത്. ശാസ്ത്ര സാങ്കേതിക ലോകത്തെ നിലവിലെ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും തുടർന്നാൽ വൈകാതെ തന്നെ അത് ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുമെന്നാണ് മുന്നറിയിപ്പ്. മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉടനുണ്ടെന്നാണ് അമേരിക്കയുടെ മുൻ സൈനികനും US വ്യോമസേനയിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന ആളുമായ റോബർട്ട് സലാസ് വ്യക്തമാക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെക്കുറിച്ച് സൂചനകൾ അമേരിക്കൻ സൈന്യത്തിന് ലഭിച്ചിരുന്നു എന്നും US വ്യോമസേനയിലെ 4 തലവന്മാരും ഇതിനെ സംബന്ധിച്ച് വിശദ വിവരങ്ങൾ ഉടനെ അറിയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുമുണ്ട്. അമേരിക്കൻ വ്യോമസേനയുടെ ആയുധ നിയന്ത്രണ ഉദ്യോഗസ്ഥനായും ബാലിസ്റ്റിക് മിസൈലുകളുടെ ലേഞ്ച് ഓഫീസറായും എയർഫോഴ്സിന്റെ മിസൈൽ പ്രൊപ്പൽഷൻ എഞ്ചിനീയറുമായുമെല്ലാം സേവനം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹം പറയുന്നതനുസരിച്ച് 1967 അന്യഗ്രഹ ജീവികൾ അമേരിക്കയുടെ മിസൈൽ സംവിധാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ശ്രമം നടത്തിയിരുന്നു. ആ വർഷം മാർച്ച് 24 അമേരിക്കയുടെ പക്കലുണ്ടായിരുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ നിയന്ത്രണം ഏറ്റെടുത്ത അന്യഗ്രഹ ജീവികൾ അവയെ ലോഞ്ച് സീക്വൻസുകൾ ഉപയോഗിച്ച് പ്രവർത്തന സജ്ജമാക്കുകയും ചെയ്തു. എന്നാൽ എന്തോ കാരണത്താൽ മിസൈലുകൾ പിന്നീട് പ്രവർത്തനരഹിതമായി തീർന്നു. ഈ സംഭവം നടക്കുന്നതിനും 8 ദിവസം മുമ്പ് മാർച്ച് 16 അമേരിക്കയുടെ തന്നെ മറ്റൊരു മിസൈൽ ലോഞ്ചിങ് സ്റ്റേഷനിൽ സമാനമായൊരു സംഭവം ഉണ്ടായതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. US കോൺഗ്രസിനെ കൊണ്ട് ഈ സംഭവം അന്വേഷിപ്പിക്കാൻ വേണ്ടിയാണ് താനിപ്പോൾ ഇത് പുറത്തു പറയുന്നതെന്നും അന്യഗ്രഹ ജീവികൾക്ക് അമേരിക്കയുടെ ആയുധശേഖരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധിക്കുന്ന അവസ്ഥ ഉണ്ടായാൽ ഒരു പക്ഷേ ലോക അവസാനത്തിന് വരെ ഇത് കാരണമായേക്കുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. കൃത്രിമ ബുദ്ധി സാങ്കേതിക വിദ്യയിൽ വിജയിക്കുന്നവരായിരിക്കും നാളെ ഈ ലോകം ഭരിക്കുകയെന്ന് മുന്നറിയിപ്പുമുണ്ട്. നിലവിൽ US, ചൈന, ഇന്ത്യ രാജ്യങ്ങളാണ് കൃത്രിമ ബുദ്ധി യന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നവർ. AI ഉപയോഗപ്പെടുത്തിയിട്ടുള്ള യുദ്ധം തുടങ്ങിയാൽ കാര്യങ്ങൾ കൈവിട്ടുപോകും. ഒരുപക്ഷെ ഈ ലോകത്തിന്റെ അവസാനം കൂടിയാകും ഇത്. കാരണം മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഒരു സവിശേഷത പുതിയ തലമുറയിലെ ആയുധങ്ങളാണ്. കൂടാതെ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പരിണിത ഫലങ്ങൾ ഇവയാണ്. അണുവായുധങ്ങൾ ഉപയോഗിച്ചതിന്റെ ഫലമായി ധാരാളം മരണങ്ങൾ സംഭവിക്കും. താമസക്കാരുടെ എണ്ണം 50 ദശലക്ഷമായി കുറയ്ക്കാനാണ് പദ്ധതി. അന്തരീക്ഷത്തിലും മണ്ണിലും പശ്ചാത്തല വികിരണങ്ങളുടെ വർധനമുണ്ടാകും. യൂറോപ്പിലും വടക്കേ ആഫ്രിക്കയിലും 12 തവണയാണ്, വടക്കേ അമേരിക്കയിൽ 15നും 18നും, കിഴക്കൻ ഏഷ്യയിൽ, ദക്ഷിണേഷ്യയിൽ 7ഉം ഇത് നിരവധി സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും മരണത്തിന് കാരണമാകും. സമ്പദ് വ്യവസ്ഥ, സംസ്കാരം, രാഷ്ട്രീയം, മറ്റുള്ളവ എന്നിവയുടെ വൻതോതിലുള്ള വസ്തുക്കളുടെ നാശവും ഉണ്ടാകും. കാലാവസ്ഥാ വ്യതിയാനവും ലോകത്തിന്റെ പല പ്രദേശങ്ങളിൽ താപനിലയിൽ ഗണ്യമായ കുറവും ഉണ്ടാകും. പല രാജ്യങ്ങളുടെയും തിരോധാനവും സംഭവിക്കും. ചില സംസ്ഥാനങ്ങളെ മരുഭൂമിയാക്കി മാറ്റും. ആരും യുദ്ധത്തിൽ വിജയിക്കില്ല, പക്ഷേ എല്ലാവരും കഷ്ടപ്പെടും. മനുഷ്യത്വം വീണ്ടും ഗുഹകളിൽ വസിക്കും. എല്ലാ സാമൂഹിക ഗ്രൂപ്പുകളും കുറ്റസമ്മതങ്ങളും ഭാഷകളും ഒരൊറ്റ നാഗരികതയിലേക്ക് സംയോജിപ്പിക്കുകയും ചെയ്യും. ലോകത്തെ വിഴുങ്ങിയ മഹാമാരിയായ കൊറോണ വൈറസ് പുറത്തു വന്നത് തന്നെ ലോകരാജ്യങ്ങളിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ചൈനയുടെ ശ്രമത്തിനിടെയാണ്. ഇതുതന്നെ മൂന്നാം ലോക മഹായുദ്ധത്തിന് മുന്നോടിയാണ്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.